ഗായ്സ് വെൽക്കം ടു വീഡിയോ. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് മാർക്കറ്റുകളിൽ ഇങ്ങനെയുള്ള ഒരു ഓപ്ഷൻ വാഷിംഗ് മെഷീന് ഞാൻ അന്വേഷിച്ചപ്പോൾ 20,000 രൂപയാണ് പറഞ്ഞത്. ഇത് നമുക്ക് ലഭിച്ചത് വെറും 13,400 രൂപക്ക്. ഇത് എവിടെ നിന്ന് ലഭിച്ചു? ഇങ്ങനെ ഫുൾ ഓപ്ഷനിലുള്ള, അതായത് 5 സ്റ്റാർ ഫുള്ളി ഓട്ടോ, 7.5 കിലോ ആണ്, 7.5. ഇത്രയും ഓപ്ഷനിലുള്ള ഒരു വാഷിംഗ് മെഷീന് നമുക്ക് പുറത്ത് നമ്മുടെ നാടുകളിലുള്ള ഇലക്ട്രോണിക് കടകളിൽ നിന്ന് മേടിക്കണം എന്നുണ്ടെങ്കിൽ 20,000, 18,000, 19,000, 20,000 രൂപയിൽ വരെ നിൽക്കുന്ന റേറ്റ് ആണ്. പക്ഷെ ഇത് എനിക്ക് ലഭിച്ചത് വെറും 13,400 രൂപക്കാണ്, 490 രൂപക്ക്, 13,490 രൂപക്ക്. ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇതിന്റെ ബോക്സ് ഒന്ന് അൺബോക്സിംഗ് ചെയ്ത് നോക്കാം. ഇതിനകത്ത് എന്തൊക്കെ ഓപ്ഷനുകളാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് നേരെ ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പൊ നമുക്കിത് തുറക്കുവാണ്. ആദ്യം ഈ കയറ് മാറ്റാം. അതിനുശേഷം ഇതിന്റെ കയറുകളൊക്കെ നമുക്ക് മാറ്റാം. ഇനി വേറൊരു കാര്യം, നിങ്ങൾ ഇങ്ങനെയുള്ള ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോ കയറൊന്നും നിങ്ങൾ കത്തി വെച്ച് മുറിക്കരുത്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഡാമേജ് വരുത്താൻ പാടില്ല. അപ്പോ നമ്മളതിനെ തുറന്നു. മുകളിലൊരു തെർമോകൂളർ ഉണ്ട്, ഇത് കാണിക്കാം. മുകളിലൊരു തെർമോകൂളർ ഇതാ സേഫ്റ്റിക്ക് വെച്ചിട്ടുണ്ട് ഇതുമാതിരി. അതിനെ നമ്മൾ മാറ്റി. അതിനുശേഷം നമ്മൾ ഇതിന്റെ കവർ എടുത്തു. കവർ എടുത്തപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഓപ്ഷനുകൾ ഇതാ എല്ലാം ടച്ചാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ ഇതിന്റെ മുകൾ ഭാഗം ഗ്ലാസ് ആണ്. പൊക്കിപ്പിടി. മുകൾ ഭാഗം ഗ്ലാസ് ആണ്. ഈ ഗ്ലാസ് ഒരു സേഫ്റ്റിയോട് കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു തെർമോകൂളർ ഉണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഗ്ലാസ് ഒരു കാരണവശാലും വീണു പോവുകയില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സ്ലോ ആയിട്ടാണ് അത് അടയുകയുള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമുക്കിതിന്റെ അകത്തോട്ട് നോക്കാം. ഇതിന്റെ ഫുള്ള് കാറ്റലോഗുകളും ഇതിന് കൊടുക്കാനുള്ള വയറും എല്ലാം ഇതിനകത്തുണ്ട്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ടച്ച് ബോർഡുകളാണ് ഇതിനകത്ത് നമുക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും 5 സ്റ്റാർ ആണ്, 7.5 ഇതിന്റെ കപ്പാസിറ്റിയാണ്, 7.5 കിലോ കപ്പാസിറ്റിയാണ്. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് കംപ്ലീറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ഇത് സ്റ്റൈലൻ സ്റ്റീലാണ്. ഇതിന്റെ പുറത്ത് നമുക്ക് അകത്ത് എന്താണ് വർക്ക് ചെയ്യുന്നത് എങ്ങനെ കാണാം എന്നുള്ള ഒരു ഗ്ലാസ് ആണ്, ടംബർ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, എല്ലാ വാഷിംഗ് മെഷീനും വരുന്നത് ഇത് മെറ്റൽ ബോഡിയാണ്. പക്ഷെ ഇത് ഞാൻ സെലക്ട് ചെയ്തത് എന്താ പറയുക, ഫൈബർ ബോഡിയാണ്. ഫൈബർ ബോഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ വെള്ളം ടച്ചായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഡാമേജ് ആവുകയില്ല. ഇത് നമുക്ക് വാട്ടർ പൈപ്പ് കണക്ട് ചെയ്യാനുള്ളതാണ്. ഇതാണ് നമ്മുടെ ഇലക്ട്രിക് കണക്ഷൻ കൊടുക്കേണ്ടുള്ളത്. ഈ വയറാണ് ഇലക്ട്രിക് കണക്ഷൻ കൊടുക്കേണ്ടുള്ളത്. ഇതിൻ്റെ കംപ്ലീറ്റ് വോൾട്ടേജും കാര്യങ്ങളും എത്രത്തോളം കറണ്ട് നമുക്ക് ഇതിൽ നിന്ന് ഉപയോഗം വരുന്നുണ്ട് എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇതാ നിങ്ങൾക്ക് ഞാൻ വീഡിയോ സൂം ചെയ്ത് കാണിച്ചു തരാം. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടുള്ളത്, ഇത് നമുക്കൊരു പവർ പ്ലഗിൽ ഇത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. മിനി പവർ പ്ലഗ് വേണം നമുക്കിത് കണക്ട് ചെയ്യാൻ, പ്രത്യേകം ഓർക്കുക. പിന്നെ നമുക്ക് ഇതിനകത്ത്
ഇതിന്റെ വയർ ഇതിനകത്തുണ്ട്. ഈ വയർ നമുക്ക് ഇതിൽ ഇവിടെ കണക്ട് ചെയ്യാം. പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്കൊരു കാരണവശാലും ഇത് സെറ്റ് ചെയ്യാൻ വയ്യ എന്ന് തോന്നുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ സെറ്റ് ചെയ്യരുത്. ഒന്നെങ്കിൽ നമ്മൾ ഇത് ഏത് സ്ഥാപനത്തിൽ നിന്നാണ് മേടിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ആൾ വന്ന് നമുക്ക് സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ മെഷീൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് 2 ഇയർ കംപ്രസർ വാറണ്ടി, 5 ഇയർ മോട്ടോർ വാറണ്ടിയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ വർക്കിങ്ങും കണ്ടീഷനുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. ഉപകാരപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലുകളും വെച്ചും ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യാം. തൽക്കാലം see you, bye bye.